സെലിബ്രിറ്റികളുടെ ഒരു ഫേഷ്യൽ ട്രാൻസ്ഫോർമേഷൻ നമ്മളെല്ലാവരും പെട്ടെന്ന് ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. നമുക്കത് എന്താണെന്ന് അറിയാൻ ഒരു ക്യൂരിയോസിറ്റിയും കാണും. അതിഥിയുടെ ഈ ഒരു ഫേസിൽ നിന്നും ഇങ്ങോട്ടുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ വിത്തൗട്ട് സർജിക്കൽ പ്രൊസീജിയർ അല്ലാണ്ട് എങ്ങനെ പോസിബിൾ ആവും എന്നതിനെ പറ്റിയാണ്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. ഈ ഒരു ഫേസിൽ നിന്നും ഈ ഒരു ട്രാൻസ്ഫോർമേഷനിലേക്ക് എങ്ങനെ സർജിക്കലി പ്രൊസീജിയർ അല്ലാണ്ട് നമുക്ക് എത്തിപ്പെടാന്നുള്ളത് ഞാൻ പെട്ടെന്നൊന്ന് പറഞ്ഞുതരാം. ഈ ഒരു പിക്കിൽ നമ്മൾ ശ്രദ്ധിക്കുന്നത് വെച്ചാൽ ഓവറോൾ ഫേസ് വോളിയം വളരെ കുറവാണ്. അതേപോലെ തന്നെ അപ്പർ ഫേസ്, മിഡിൽ ഫേസ്, ലോവർ ഫേസ് ഡ്രാസ്റ്റിക് ആയിട്ട് ചേഞ്ച് ഉണ്ട്. അതിൽ കണ്ണിൽ കാണുന്ന ഈ ചേഞ്ച് നമുക്ക് ബൊട്ടോക്സ് പോലെയുള്ള പ്യൂരിഫൈഡ് പ്രോട്ടീൻ ട്രീറ്റ്മെന്റ് വഴി അച്ചീവ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ കാണുന്ന സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ചേഞ്ച് എന്ന് പറയുന്നത് നോസിലും ലിപ്പിലും കാണുന്ന ചേഞ്ച് ആണ്. അത് ഫില്ലർ പ്രൊസീജിയർ വഴി ലിക്വിഡ് റൈനോപ്ലാസ്റ്റി, ലിപ്പിന്റെ ഫില്ലർ എൻഹാൻസ്മെന്റ് വഴി നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. പിന്നെ ഫേഷ്യൽ കോണ്ടോറിംഗ് നമുക്ക് ഫില്ലർ വഴി കൊണ്ട് തന്നെ ജോ ലൈൻ കോണ്ടോറിംഗും ചിൻ എൻഹാൻസ്മെന്റ് അല്ലെങ്കിൽ ചിൻ എക്സ്റ്റൻഷനും അച്ചീവ് ചെയ്യാൻ പറ്റും. ഇപ്പൊ നമുക്ക് മനസ്സിലായി കാണും ഇങ്ങനെ ഒരു ട്രാൻസ്ഫോർമേഷൻ സർജിക്കൽ പ്രൊസീജിയർ അല്ലാണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. സോ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെ അയച്ചു കൊടുക്കാനായിട്ട് മറക്കരുത്.